ഹലോ എവ്രി വൺ, നമ്മളിന്ന് ആലപ്പുഴ ഹൗസ് ബോട്ടിലേക്കാണ് പോകുന്നത്. ഹൗസ് ബോട്ടിൽ ഒരു 1 ഡേ ടൂറാണ്. അപ്പോൾ ഇന്ന് മൊത്തം കറങ്ങി അടിച്ചിട്ട് നമ്മളിന്ന് വരികയാണ്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് കക്കയിറച്ചി, ഇവിടെ കക്കയിറച്ചി കിട്ടുന്ന പറയുന്നത്. അപ്പോൾ നമുക്ക് പോയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ വ്യൂ കണ്ടോളൂ, അടിപൊളി വ്യൂ ആണ്. ഒരുപക്ഷെ നമ്മൾ ഈ ട്രിപ്പ് പോകുന്നതിന് മുൻപേ മാത്രമേ നമുക്ക് ഈ ഒരു ടൈമിൽ ഇത് കാണാൻ പറ്റുള്ളൂ. പോയി വരുമ്പം ചിലപ്പോൾ ഈ ഒരു കാഴ്ചയൊന്നും ഇവിടെ ഉണ്ടാവില്ല. കാരണം ഇവർ ഈ കക്ക പോയിട്ട് രാവിലെ പോയി പിടിച്ച് വരുന്നതാണ്. എന്നിട്ടാണ് ഇങ്ങനെയുള്ള ഓരോ പണികളൊക്കെ ഇവർ ചെയ്യുന്നത്. ഒരുപാട് കഷ്ടപ്പാടുണ്ട് കേട്ടോ ഇങ്ങനെ ചെയ്യാൻ. അതവർ പുഴുങ്ങി അതിനുശേഷം ഇതൊക്കെ കാണുന്നുണ്ടോ, അടുപ്പത്ത് വെച്ചിട്ട് അവർ പുഴുങ്ങിയെടുത്തിട്ട് അതിനെ പിന്നെ വേർതിരിച്ച് അതിൻ്റെ കക്കയിൽ നിന്ന് ഇറച്ചി വേർതിരിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനാണ് അവർ അവിടെ ഒരു നെറ്റ് പോലെയുള്ള സംഭവം വെച്ചിട്ട് അതിൽ വേർതിരിച്ചിട്ട് കണ്ടോ ചെയ്യുന്നത്. അങ്ങനെ വേർതിരിച്ച് അപ്പോൾ ഈ കക്കയുടെ ഇറച്ചി താഴെ വീഴും. അതിൻ്റെ തോട് മാത്രം അതിന് മുകളിൽ നിൽക്കും. അങ്ങനെയാണ് അവർ അത് തിരിച്ചെടുക്കുന്നത്. എന്നിട്ട് ബാക്കി വരുന്ന തോട് അവർ അതിന് നേരെ ഓപ്പോസിറ്റേക്ക് കളയാണ് ചെയ്യുന്നത്. ഒരുപാട് നേരത്തെ അധ്വാനം ഉണ്ട്, അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ ഞങ്ങളും കുറച്ച് കക്കയിറച്ചിയൊക്കെ വാങ്ങി നമ്മളെ ട്രിപ്പ് പോവാണ്. അവിടെ നമ്മളെ കുക്ക് നമുക്കിതൊക്കെ അടിപൊളിയായി സൂപ്പറായിട്ട് വെച്ച് തരും. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറുകയാണ്. എങ്ങനെയുണ്ട് നോക്കാം. ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞങ്ങളെല്ലാവരും കൂടി പോവുകയാണ്. എങ്ങനെയുണ്ട് നോക്കാം, അതിനുള്ളിൽ ചെന്നിട്ട് കാണാം. സംഭവം ജസ്റ്റ് ഒന്ന് കാലൊന്ന് സ്ലിപ്പായാൽ കണ്ടോ നമ്മൾ താഴത്തേക്ക് ചാടും. അങ്ങനെയാണ് അതിൻ്റെ കയറാനുള്ള ഒരു എൻട്രൻസ് വരുന്നത്. അങ്ങനെ ബോട്ടിൻ്റെ ഉൾവശമാണ് ഇത് കാണുന്നത്. അവിടെ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കാൻ എന്ത് രസമായിരുന്നു അറിയോ. നമ്മൾ ഇതുപോലെ തന്നെ കുറേ ബോട്ടുകൾ പോകുന്നത് കാണാം ചുറ്റും. നല്ലൊരു അന്തരീക്ഷമൊക്കെ ആയിട്ട് നമ്മുടെ കുട്ടനാട് മൊത്തത്തിൽ നമുക്ക് നന്നായിട്ട് ചുറ്റിയടിച്ച് കാണാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടായിരുന്നു ഇവിടം. അപ്പം നമ്മുടെ ബോട്ടിൻ്റെ മുകൾ സൈഡിലുള്ള വ്യൂ ആണ് ഇതൊക്കെ. ഇതുപോലെ പോകാൻ വേണ്ടി ഒരുപാട് ബോട്ടുകൾ അവിടെ നിരത്തിയിട്ടിട്ടുണ്ട്. നമുക്ക് കാണാം, ഇതൊക്കെ നിർത്തിയിട്ടേക്കാണ്. അപ്പം നമ്മൾ പോവാൻ നിൽക്കുകയാണ്. ഈ കാണുന്ന ആളാണ് നമ്മളെ ഡ്രൈവർ ചേട്ടൻ. നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇത് വന്നിട്ട് ഇവിടെ 2 ബെഡ്റൂമാണ്. ഇത് ഞങ്ങളെ ബെഡ്റൂം. ഇവിടെ വന്നിട്ട് ഒരു ബാൽക്കണി ഒക്കെ ഉണ്ട്, നമുക്ക് തുറക്കാം. ഓപ്പൺ ചെയ്ത് പുറത്തെ വ്യൂസൊക്കെ കാണാം. അടിപൊളി നല്ല വ്യൂ ആണ്. നമുക്ക് ഇവിടെ എന്തൊക്കെയുണ്ട് എന്നൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചിരിക്കാം. ഇത് റൂമിൽ തന്നെ വന്നിട്ടുള്ള വിൻഡോ ആണ്. പിന്നെ വന്നിട്ട് ഒരു ബാത്റൂം ഉണ്ട് അതിവിടെ. പിന്നെ നമ്മൾ ഈ റൂമിൽ നിന്ന് നേരെ പോകുന്നത് അടുത്തൊരു റൂം. അവിടെയും ഇതേപോലെ തന്നെ ബാൽക്കണി ഉണ്ട്. പിന്നെ വന്നിട്ട് കിച്ചണിൽ അവർ കുക്ക് ചെയ്യുന്നത്. പിന്നെ പുറത്തേക്കുള്ളൊരു വ്യൂ ആയിട്ട്
ഇനി വന്ന് കുറച്ച് കഴിഞ്ഞപ്പം തന്നെ മോൾക്ക് ഞാൻ ഫുഡ് കൊടുക്കാൻ തുടങ്ങി. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് എത്തുന്നത്. അപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല അവൾ. അങ്ങനെ പക്ഷെ ഫുഡൊന്നും കഴിക്കാൻ കേൾക്കുന്നില്ലായിരുന്നു. ആൾ ഭയങ്കര പാട്ടൊക്കെ വെച്ചിട്ട് ഗുമ്മാക്കി വെച്ചിട്ട് ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു എല്ലാവരും. അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു മൂഡിലായിരുന്നു അവളും. ഭയങ്കര ഹാപ്പി ആയിട്ട് അവളുടെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണിത്, ബോട്ടിൽ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ കാഴ്ച കണ്ട് ഇരിക്കുകയാണ്. നമ്മൾ നേരത്തെ പിടിച്ച കക്കിയിറച്ചി ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പം അത് മേഘ ടേസ്റ്റ് ചെയ്ത് നോക്കും എങ്ങനെയുണ്ടെന്ന്. ടേസ്റ്റ് ഉണ്ടോ? സൂപ്പർ, അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഇതാണ് നേരത്തെ കുറച്ച് മുന്നേ ജീവനോടെ ഇരുന്ന് ആ ഒരു കക്കിയിറച്ചി പറിച്ച് നമ്മൾ ഫ്രൈ ചെയ്തു. ഞങ്ങൾ കക്കയിറച്ചി കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ മുകളിലേക്ക് പോയി. മുകളിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വ്യൂ ആണ്. അവിടെ ഇരുന്ന് നമുക്ക് കാണാം. അച്ഛനും അമ്മയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ പോവുകയാണ്. നല്ല വ്യൂ ആണ് കേട്ടോ. നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ത് രസമാണ്. ആ കുട്ടനാടിനെ മൊത്തം നമുക്കതിൻ്റെ മുകളിലിരുന്നാൽ ഇങ്ങനെ കണ്ടുകൊണ്ട് പോകാം. അത്രയും രസമായിരുന്നു. പിന്നെ ഞങ്ങൾ ഫോട്ടോഷൂട്ടൊക്കെ നടത്തി ഓരോരുത്തരായിട്ട്. നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നല്ലൊരു അന്തരീക്ഷവും നല്ല കാറ്റുമൊക്കെ ആയിട്ട്. അപ്പം നമുക്ക് ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ എൻജോയ് ചെയ്ത് പോകാം. അങ്ങനെ ഞങ്ങൾ ചെറുതായി ഒരു റീൽസൊക്കെ എടുക്കാനുള്ളൊരു ശ്രമത്തിലാണ്. അപ്പം ഫുഡ് കഴിക്കാൻ പോവാണ്. കരിമീൻ ഫ്രൈ ആണ് സ്പെഷ്യൽ. ഫുഡ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ റെസ്റ്റ് ചെയ്യാനൊന്നും നിന്നില്ല. പിന്നെ ഫുള്ള് ഡാൻസ് ആയിരുന്നു. ഡാൻസ് കളിച്ച് അടിച്ച് തിമിർക്കായിരുന്നു ഞങ്ങളെ എല്ലാവരും. ജാനിക്കുട്ടിയും ഭയങ്കര ഹാപ്പി ആയിട്ട് അടിച്ച് പൊളിച്ച് ഡാൻസ് കളിച്ച് നല്ല അടിപൊളി സ്റ്റെപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല ഫുഡും അന്തരീക്ഷവും പാട്ടും മേളും ഡാൻസും ഒക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് ഞങ്ങൾ മൊത്തത്തിൽ എൻജോയ് ചെയ്തുകൊണ്ടായിരുന്നു ആ ട്രിപ്പ് പോകുന്നത്. സോ ഞങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ട്രിപ്പ് തന്നെയായിരിക്കും ഇത്. ആലപ്പുഴ കുട്ടനാട്ടിലെ ബോട്ട് ട്രിപ്പും വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതുവരെ വരാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും വന്നിരിക്കുന്നത് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഏകദേശം ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ഇനി ഇരുടായി കഴിഞ്ഞാൽ പിന്നെ വ്യൂസ് ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം ബൈ. Thanks for watching.